എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും നമസ്കാരം. ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിൽ അഷ്ടമുടി കായൽ കണ്ടില്ലേ, നല്ല മനോഹരമായ അഷ്ടമുടി കായലിൻ്റെ തീരത്താണ് നമ്മൾ നിൽക്കുന്നത്. കോയിവിള ബോട്ട് ജെട്ടിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ അഷ്ടമുടി കായലിലൂടെ ഒരു സ്പീഡ് ബോട്ടിലുള്ള ഒരു യാത്രയ്ക്ക് നമ്മൾ ഒരുങ്ങിയാണ്. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വീഡിയോയിൽ അഷ്ടമുടി കായലിൻ്റെ ഭംഗിയും ആ സ്പീഡ് ബോട്ടിലൂടെ യാത്രയുടെ ചില ദൃശ്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കാണുക, ആസ്വദിക്കുക. സ്പീഡ് ബോട്ട് യാത്രയാണ്. കോയിവിള ബോട്ട് ജെട്ടി കൊല്ലം അഷ്ടമുടി കായലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കോയിവിള ബോട്ട് ജെട്ടിയിലൂടെയുള്ള നിരവധി മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യ തൊഴിലാളികളുടെ ബോട്ടാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ അവർ രാവിലെ പോയിട്ട് കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. അവരെ വലകൾ കണ്ടോ, ഇവിടെ കിടക്കുന്ന വലകൾ. ഈ വലയൊക്കെ ഉപയോഗിച്ചാണ് അവരൊക്കെ മത്സ്യ ബന്ധനത്തിന് പോകുന്നത്. കണ്ടില്ലേ, വാ, നല്ല മനോഹരമായ കാഴ്ചകൾ. ഞാൻ കയറി. നമ്മുടെ മീൻപിടുത്ത തൊഴിലാളികളാണ് ഇവരൊക്കെ ഇവിടുത്തെ ഉപജീവനം കഴിക്കുന്നത് ഈ മീൻപിടുത്തത്തിലൂടെയാണ്. അവരുടെ വല എഞ്ചിൻ കയറിപ്പോയത് അല്ലേ, എഞ്ചിൻ കീറിപ്പോയ വല അവിടുന്ന് റിപ്പയർ ചെയ്യുകയാണ്. എന്നും വലയിടുവോ? 4 ദിവസം പോകും. എങ്ങനെയുണ്ട് ഇപ്പം ഈ വെള്ളം വന്നുകൊണ്ട് മോശമാ. കേൾക്കില്ലെങ്കിൽ ഈ ചരട് സഹിതാ പോകുന്നത്. ഇത് മെഷീൻ അടിക്കുന്ന അല്ലേ? ഇത് കോയിവിളയിൽ നിന്നും ബോട്ട് ജെട്ടിയിലേക്ക് ഇറങ്ങുന്നതിനുള്ള സ്റ്റെപ്പ് കൊടുത്തിരിക്കുകയാണ്. ഇത് കോയിവിള ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻ വിജയൻപിള്ള MLA പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വിശ്രമ കേന്ദ്രം. കണ്ടില്ലേ, പഴയ വലകളൊക്കെ ഉണ്ട് ഇവിടെ, പഴയ വലകൾ. ഇതൊക്കെ ഇതായിപ്പോയി. നിരവധി വള്ളങ്ങളുണ്ട്. ആ വള്ളത്തിലൊക്കെ ഇവരിങ്ങനെ മീൻ പിടിക്കാൻ പോകുന്ന വള്ളങ്ങളാണിതെല്ലാം.